ഇന്ന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു അടിപൊളി ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പീസ് ഇഞ്ചി 12 ചുവന്ന മുളകും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അരച്ചെടുക്കാം. അതിനുശേഷം ചിക്കനിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഈ അരച്ച മുളകിൻ്റെ ഇഞ്ചിയുടെ മിക്സും കൂടി ഇട്ട് നന്നായിട്ട് ചിക്കൻ നന്നായിട്ട് കൈകൊണ്ട് പുരട്ടിയെടുക്കണം. നന്നായിട്ട് മസാലയൊക്കെ ചിക്കനിലേക്ക് പുരണ്ട ശേഷം ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒരു പാനിലൊഴിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഈ ചിക്കനും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ചു വയ്ക്കുക. ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ചിക്കനിലെ വെള്ളമൊക്കെ ഊറി വരുന്നത് കാണാം. ഒരു 5 മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുക. ചിക്കൻ പകുതി മൊരിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കണം. ചിക്കൻ ഇതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വന്ന ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം.